Travel Lovers Ajay and Sreedevi പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ARIPPARA തൂക്കുപാലമാണ്. ARIPPARA ടൂറിസം പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള സ്ഥലമാണ്. കോഴിക്കോട്ടെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് ARIPPARA വെള്ളച്ചാട്ടം. കോഴിക്കോട് നിന്നും തിരുവമ്പാടി വഴി 45 കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്കുള്ള ദൂരം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് കൂരോട്ടുപാറ ട്രീ ഹൗസിൻ്റെ ഭാഗമായിട്ടുള്ള മനോഹരമായ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്താണ്. ഇതാണ് ARIPPARA വെള്ളച്ചാട്ടം അല്ലെങ്കിൽ ARIPPARA തൂക്കുപാലം. ഇതാണ് ARIPPARA തൂക്കുപാലം. നമുക്ക് തൂക്കുപാലം ഒന്ന് കണ്ടു നോക്കാം അല്ലേ. ഈ തൂക്കുപാലത്തിൽ നിന്നാൽ ARIPPARA വെള്ളച്ചാട്ടത്തിന്റെ മുഴുവൻ ഭംഗിയും ആസ്വദിക്കാൻ കഴിയും. ഈ പാലത്തിനുള്ള മറ്റൊരു പ്രത്യേകത കോടഞ്ചേരി തിരുവമ്പാടി പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണിത്. ഒരേ സമയം 300 ആളുകളെ വരെ ഉൾക്കൊള്ളാനുള്ള ശേഷി ഈ പാലത്തിനുണ്ട്. ARIPPARA തൂക്കുപാലത്തിൽ നിന്നുള്ള വ്യൂ ഉണ്ടോ? എന്ത് രസമല്ലേ, കിട്ടുന്ന സ്ഥലം കേട്ടോ. പ്രധാന വഴിയിൽ നിന്നും 10 മിനിറ്റ് നടന്നാൽ നമുക്ക് ഈ മനോഹര വെള്ളച്ചാട്ടത്തിനടുത്തെത്താം. ഇവിടെ ആൾക്കാരൊക്കെ നിന്ന് കുളിക്കുന്നുണ്ട്. നല്ല സ്ഥലം കേട്ടോ. എത്ര രസമാണ് നമുക്ക് തൂക്കുപാലം കേട്ടോ. ഇതാണ് ആ മനോഹരമായ തൂക്കുപാലം, ARIPPARA തൂക്കുപാലം. ഞങ്ങൾ പോയത് വേനൽ സമയത്തായതിനാൽ വളരെയധികം വെള്ളം കുറവായിരുന്നു. മനോഹരമായ വെള്ളപ്പാറയിൽ തട്ടിത്തെറിച്ച് വരുന്ന നനുത്ത വെള്ളവും ചുറ്റുമുള്ള വനപ്രദേശവും ഈ സ്ഥലത്തിന്റെ മനോഹരമായ പ്രത്യേകതകളാണ്. ഒരുപാട് സഞ്ചാരികൾ വരുന്ന നല്ല അടിപൊളി സ്ഥലമാണ് ARIPPARA ടൂറിസം പദ്ധതി അല്ലെങ്കിൽ ARIPPARA തൂക്കുപാലം നിങ്ങൾ ഉറപ്പായി വന്ന് കാണണം. അപ്പോൾ ARIPPARA ടൂറിസം പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ARIPPARA തൂക്കുപാലവും വെള്ളച്ചാട്ടവും അരുവിയും എല്ലാം കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂരാട്ടുപാറ ട്രീ ഹൗസിൽ വന്ന് താമസിച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. മനോഹരമായ പാറക്കൂട്ടങ്ങളും എല്ലാം കാണുമ്പോൾ നമുക്കൊരു മണാലിയൊക്കെ ഓർമ്മ വരും. മണാലിയിലെ ബീസ് നദിയില്ലേ, അതിൻ്റെ ഒരു സാമ്യതയുണ്ട്. ഇത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ARIPPARA ടൂറിസം പദ്ധതിയിലെ വെള്ളച്ചാട്ടവും അരുവിയും എല്ലാമാണ്. അതാണ് എന്ത് മനോഹരമായ പാറക്കൂട്ടങ്ങളല്ലേ. കാണുമ്പോൾ തന്നെ ഒരു ബീസ് നദി, മണാലിയിലെ ബീസ് നദി ഓർമ്മ വരുന്നില്ല. നിരവധി സഞ്ചാരികളാണ് ARIPPARA വെള്ളച്ചാട്ടം കാണുവാനായി എത്തുന്നത്.
എന്ത് രസമാണെന്ന് നോക്കുക. അടിപൊളി സ്ഥലമാണ് അരിപ്പാറ ടൂറിസം പദ്ധതി കിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും കൂരാട്ടുപാറ ട്രീ ഹൗസിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അരിപ്പാറ ടൂറിസം പദ്ധതിയും കാണാം. അടിപൊളി സ്ഥലം കേട്ടോ, അടിപൊളി. അടിപൊളി സ്ഥലം കേട്ടോ, ശരിക്കും നോക്ക് കണ്ടോ. എന്ത് നല്ല മനോഹരമായ സ്ഥലങ്ങളല്ലേ. അപ്പോൾ കോഴിക്കോട് അല്ലെങ്കിൽ വയനാട് വരുന്നവരൊക്കെ അരിപ്പാറ ടൂറിസം പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള അരിപ്പാറ വെള്ളച്ചാട്ടം, അരുവിയും ഈ പാറക്കൂട്ടങ്ങളും തൂക്കുപാലവും എല്ലാം കാണാൻ മറക്കരുത്. ഉറപ്പായി നിങ്ങളിവിടെ വരണം.